Sathyam Sivam Sundaram மாணவத்வமனக மாட்டையுத்தலபுனு ఒకటిగా నుండుట ఒప్పుదలను. ప్రతి మానవుడు కూడాను మానవత్వం అనగా ఏమిటి? తన యొక్క మాట, తన యొక్క హృదయము, తన యొక్క చేతులు, మూడింటి యొక్క ఏకత్వం కావాలి. The true human quality is the harmony of thought, word and deed. అదే ది ప్రాపర్ స్టడీ ఆఫ్ మ్యాన్కైండ్ ఇస్ మ్యాన్. That is the proper study of mankind is man. ఈ మ్యాన్కైండ్ అనేటువంటి థాట్స్, వర్డ్స్ అండ్ యాక్షన్ మూడింటి యొక్క ఏకత్వం కావాలి. There should be unity of thoughts, words and action. ఈనాడు అట్టి ఆదర్శవంతమైన, అట్టి న్యాయవంతమైన, అట్టి మానవశీలమైనటువంటి యొక్క ఏకత్వము ఈనాడు భిన్నత్వంగా మారిపోయింది. That principle of unity which is ideal, full of justice and human, is not there today. Kanuka vidyarthulara, so students, vidyanaga kevalam grantha parichayam maatrame kaadu. Education doesn't mean ee naati vidya vidhanamu chaala maarpu theevalsi ostundi. Education system has got to be changed totally. Kaaranam emiti? What's the reason? Neeti vidyalu, నేటి విద్యలు తెలివితేటల నేర్పించే. ద ప్రజెంట్ ఎడ్యుకేషన్ విల్ హెల్ప్ యూ టు ఇంప్రూవ్ యువర్ ఇంటెలిజెన్స్. కొంచెమైన గుణము పెంచబోదు. ఇట్ డజంట్ హెల్ప్ యూ టు డెవలప్ ఎ ఫ్రాక్షన్ ఆఫ్ యువర్ వర్చ్యూ. కోటి విద్యలుండి విత్ క్రోర్స్ ఆఫ్ ఫార్మ్స్ ఆఫ్ ఎడ్యుకేషన్ లేకున్నచో, వెన్ దేర్ ఇస్ నో వర్చ్యూ, ఫలమదేమి, వాణి విలువదేమి? What is the use and what's the value of that person? ఎన్ని విద్యలు నేర్చి ఏమి ప్రయోజనం? What is the use of all education? గుణం అనేటువంటిది ఒకటి లేకపోతే ఇవన్నీ కూడా నిరుపయోగమే. When there's no virtue, everything is a waste. ముఖ్యముగా పంట పండని భూమి 10 ఎకరములేన. That land which is waste land, why should you have 10 acres? కొంచెమైన చాలు మంచి భూమి.
little wetland is just enough. కనుక గుణముతో కూడినటువంటిది చిన్న చదువైనా చాలు మనకు. Therefore you may have little education. గుణములైనటువంటి PhDలు అన్నిటిపైన పెట్టుకుంటే కూడాను దాని ప్రయోజనం ఏమిటి? When you have no virtue, even if you have PhD is no use. PhDలు they are all useless. ఉపయోగమైనటువంటి యొక్క విద్యను ఒక్కటైనా మనం నేర్చుకోవాలి. You should know useful form of education. ఏమిటి ఈ ఉపయోగం? What is the use here? తనకు సమాజమునకు రెండింటికి సమన్వయమైనటువంటి విద్య నేర్చుకోవాలి. That education which will help you individually and also the society. తాను సుఖశాంతిని పొందాలి. He should be peaceful. సమాజమునకు సుఖశాంతిని అందించాలి. And he should pass on peace. మనం సమాజంలో ఒక మెంబర్. We are members in society. మనం సమాజమును వదిలి ఒక క్షణమైన మనం జీవించలేము. We cannot live for a moment leaving society. సమాజంలో జీవించేటువంటి మనము సమాజ క్షేమాన్ని ప్రప్రథమంలో మనం ఆశించాలి. Being members of society, we should keep in view the welfare of the society. కొరకు విద్యార్థులార, so students, మన యొక్క సమాజం యొక్క క్షేమాన్ని దృష్టి ఎందుకొని మీ విద్యను అభ్యసించడానికి పూనుకోవాలి. You should be ready to have your education keeping social welfare aware. జననీ జన్మభూమిశ్చ స్వర్గాధిపతి గరియసి. This motherland is more than the very heaven. మనం పుట్టినది భారతదేశం. We are born in Bharat. పెరిగినది భారతదేశం. We grow here in Bharat. పీల్చుకునే గాలి భారతీయ గాలి. We breathe Bharat air. తినే తిండి భారతీయ తిండి. The food Bharat. కానీ భారతదేశానికి తగినటువంటి యొక్క సేవలు మనం చేయలేకపోతున్నాం. But we are not serving Bharat as is expected of us. విద్యార్థులారా, students, భరతమాత బిడ్డలైనటువంటి యొక్క మీ యొక్క ఉన్నతికై తాను ఎంతనో పరితపిస్తూ ఉండాలి. The motherland, the mother of this country has been yearning for you. మీరు మంచి వారు కావాలి. You should be good. ఆదర్శవంతమైనటువంటి విద్యార్థులుగా రూపొందాలి. You should be ideal student. దేశమునకు సరైనటువంటి కీర్తిని సంపాదించాలి. You should bring reputation to this country. దేశములో ఉండినటువంటి యొక్క సౌభాగ్యాన్ని చక్కగా మీరు అనుభవించాలి. You should make proper use of it. మీరు అనుభవించి ఆనందించడమే కాకుండా 10 మందికి పంచాలి. You should not only enjoy yourself but share with others. ఏ దేశీయులైనప్పటికి ఆ దేశం యొక్క జాతీయత భావము విద్యార్థుల్లో బలపడాలి. Let them be of any country, they should develop the feelings of patriotism. అమెరికా, జపాన్, జర్మనీ, ఇటలీ ఏ దేశమైనప్పటికి ఆ దేశంలో పుట్టినటువంటి వ్యక్తి ఆ దేశం యొక్క గౌరవాన్ని మనం కాపాడాలి. You may belong to any country, you should uphold the respect of your country. Anta okkate. All are one. All are one. Be alike to everyone. All are one, be alike to everyone. ఎవరిని మనం ద్వేషించకూడదు. Don't hate anyone. జాతి మత భేదములకు ఏ మాత్రం కూడా అవకాశం ఇవ్వకూడదు. Don't give scope for differences of జాతి religion community. ఒకే జాతి, అదే మానవ జాతి. That is the caste of humanity. ఒకే కులము, that is one community. అదే ఆధ్యాత్మిక కులము, that is the spirituality. నమ పార్వతి పతయే హర హర. കിടങ്ങൂർ പാലമാണ് തോമസിന്റെയും ലളിതയുടെയും വീട്. കാറ്റിൽ നിന്നും മഴയിൽ നിന്നും രക്ഷിക്കുന്ന അഭയസ്ഥാനം. പാലത്തിന് താഴെ പ്ലാസ്റ്റിക് ഷീറ്റും പഴയ പലകകളും നിരത്തിയാണ് താമസം. സ്വന്തമായൊരു വീടിനു വേണ്ടി ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷം 17 ആയി. വലിയ കാറ്റില്ലെങ്കിൽ നനയത്തില്ല, വലിയ കാറ്റുണ്ടെങ്കിൽ നനയും. ഇപ്പോഴാണ് ദുരിതം പിടിച്ച ജീവിതം തന്നെ 17 വർഷമായിരിക്കും ഒന്ന് കയറി. നമ്മൾ ഇതുവരെ ആരും തന്നെ നമുക്ക് ഒരു കാര്യം സഹായിച്ചിട്ടില്ല. ഇന്നുവരെ നമ്മൾ പലയിടത്തും ഇപ്പം മുട്ടിയിട്ടുണ്ട്. മീനച്ചിലാർ രൗദ്രഭാവം പൂണ്ടാൽ ജീവിതം കൂടുതൽ ദുസ്സഹമാകും. തൊട്ടടുത്ത പുരയിടത്തിൽ വലിച്ചു കെട്ടിയ ഷീറ്റിനടിയിലേക്ക് മാറണം. ഔദ്യോഗിക രേഖകളെല്ലാം 2018 പ്രളയത്തിൽ ഒലിച്ചുപോയി. അതുകൊണ്ടുതന്നെ സർക്കാരിന്റെ ഭവന പദ്ധതികളിലൊന്നും ഇടം പിടിച്ചിട്ടില്ല. നിലവിൽ ആറ്റുപുറമ്പോക്കിൽ കൃഷി ചെയ്താണ് ജീവിക്കുന്നത്. ഇല്ലായ്മകൾക്കിടയിലും ഒരുപിടി മിണ്ടാപ്രാണികൾക്ക് അന്നദാതാക്കളാണ് തോമസും ലളിതയും. പുതിയ സർക്കാർ ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ ദമ്പതിമാർ.
ഒന്നരപ്പതിറ്റാണ്ടായി ദുരിതക്കയത്തിലാണ് ഇവരുടെ ജീവിതം. കരുതലിന്റെ കരങ്ങൾ ഇവർക്കു നേരെ കൂടി നീളേണ്ടതുണ്ട്. വാർത്ത കണ്ണുതുറപ്പിക്കുമെന്ന പ്രതീക്ഷയോടെ ഹരീഷാർ കൃഷ്ണയുടെ ദൃശ്യങ്ങൾക്കൊപ്പം കെ ബി ശ്രീധരൻ, മാതൃഭൂമി ന്യൂസ്, കോട്ടയം. വീടെന്ന ഒരു സ്വപ്നത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് അവർ. അവരുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഏതെങ്കിലും സുമനസ്സുകൾ കനിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, കിടങ്ങൂർ പാലത്തിന് താഴെ പ്ലാസ്റ്റിക് ഷീറ്റ് മറിച്ച ഷെഡിൽ താമസിക്കുന്ന ദമ്പതികളെ സായി ഗ്രാമം ഏറ്റെടുക്കും. ദമ്പതികളെ വാർത്ത മാതൃഭൂമി ന്യൂസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ദമ്പതികളെ സംരക്ഷിക്കുമെന്ന് സായി ഗ്രാമം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആനന്ദ് കുമാർ അറിയിച്ചു. കെ ബി ശ്രീധരനുടെ വിവരങ്ങളുമായി ശ്രീധരൻ. വേഗത്തിൽ തന്നെ ഇവർക്ക് സ്വസ്ഥമായ ഒരു താമസ സ്ഥലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ? ദിനീഷ്, മാതൃഭൂമി ന്യൂസ് ഇന്ന് രാവിലെയാണ് ഇത് സംബന്ധിച്ച വാർത്ത നൽകിയത്. കഴിഞ്ഞ 17 വർഷമായി ഈ പാലത്തിന് താഴെയാണ് ഈ തോമസും ലളിതയും താമസിക്കുന്നത്. ഇവർക്ക് കുട്ടികൾ ഒന്നുമില്ല. പുഴപ്പുറമ്പോക്കിൽ, ആറ്റുപുറമ്പോക്കിൽ കൃഷി ചെയ്തും മറ്റുമാണ് ഉപജീവനം നടത്തുന്നത്. പക്ഷെ വലിയ വെള്ളപ്പൊക്കം മീനച്ചിലാറ്റിൽ വരുമ്പോൾ ഇവർക്ക് ഉണ്ടായിരുന്ന താമസം പോലും താമസിക്കാനാവാത്ത ഒരു സ്ഥിതി സാധാരണ രീതിയിൽ ഉണ്ടാകും. ഈ ദുരവസ്ഥ അറിഞ്ഞാണ് നമ്മൾ അവിടെ ചെല്ലുന്നതും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതും. ഏതായാലും ഈ വാർത്ത ഇപ്പോൾ അതിന്റെ ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സായി ഗ്രാമം ട്രസ്റ്റ് മാതൃഭൂമി ന്യൂസുമായി ബന്ധപ്പെടുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഏതായാലും കൂടുതൽ നടപടികൾ വരും ദിവസങ്ങളിൽ തന്നെ ഈ ലോക്ഡൌണിന്റെ നിയന്ത്രണങ്ങൾക്ക് പിന്നാലെ അത് സംബന്ധിച്ച നടപടികൾ ഉണ്ടാകുമെന്നാണ് സായി ഗ്രാമം ട്രസ്റ്റ് അറിയിച്ചിരിക്കുന്നത്. ശരി ശ്രീധരൻ, വളരെ സന്തോഷകരമായ വാർത്ത തന്നെയാണ്. രാവിലെ വാർത്ത വരുന്നു, അതിന് പിന്നാലെ തന്നെ അവർക്കൊരു സൗകര്യം, ജീവിതത്തിനുള്ള ഒരു സൗകര്യം ഒരുങ്ങി കിട്ടുന്നു. കിടങ്ങൂർ പാലത്തിന് താഴെ പ്ലാസ്റ്റിക് ഷീറ്റ് മറിച്ച ഷെഡിൽ താമസിച്ചിരുന്ന ദമ്പതികളെയാണ് സായി ഗ്രാമം ഏറ്റെടുക്കാമെന്ന് മാതൃഭൂമി ന്യൂസിനെ അറിയിച്ചിരിക്കുന്നത്. ഈ ലോക്ഡൌണിൻ്റെ ഒരു വർഷങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധി കഴിയുന്ന മുറയ്ക്ക് അതിനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് സായി ഗ്രാമം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആനന്ദ് കുമാർ അറിയിച്ചത്. പാലം വീടാക്കി മാറ്റിയ തോമസിനെയും ലളിതയെയും ഏറ്റെടുക്കാനുള്ള നടപടികൾ സായി ഗ്രാമം ട്രസ്റ്റ് തുടങ്ങി. ആദ്യപടിയായി കിടങ്ങൂരിൽ തന്നെ സുരക്ഷിതമായി വാടക വീട്ടിലേക്ക് മാറ്റും. മഴ കനത്തതോടെ വെള്ളം കയറി ദമ്പതിമാർ താമസിച്ചിരുന്ന താൽക്കാലിക ഷെഡിലേക്ക് പോകാനാകാത്ത സ്ഥിതിയിലാകുകയും മാതൃഭൂമി ന്യൂസിലൂടെ ഇവരുടെ ദുരവസ്ഥ തിരിച്ചറിഞ്ഞാണ് ട്രസ്റ്റ് ഭാരവാഹികൾ നേരിട്ടെത്തി സഹായം നൽകുന്നത്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ സായി ഗ്രാമത്തിലെ എല്ലാവരോടും നന്ദിയാണ്. ആദ്യം അറിയിക്കാനുള്ളത് മാതൃഭൂമി ചാനലിലെ വാർത്ത വന്ന വാർത്ത കണ്ടുകൊണ്ടാണ് ഇപ്പം ഇവിടെ സായി ട്രസ്റ്റിൽ നിന്നാൾ വന്നത്. അല്ലെങ്കിൽ അറിയില്ല, അവർ വന്നതിൻ്റെ പേരിൽ നമുക്കിത്ര സഹായം കിട്ടി. അവരുടെ നന്ദിയും കടപ്പാടും ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. വാസ്തവം തിരിച്ചറിഞ്ഞ് കരുതലിൻ്റെ കരം നീട്ടുകയാണ് സായി ഗ്രാമം ട്രസ്റ്റ്. ദമ്പതിമാരെ സഹായിക്കുന്നതിൻ്റെ ആദ്യപടിയായി ഉടുക്കാൻ വേണ്ട വസ്ത്രങ്ങളും ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങളും ട്രസ്റ്റ് ഭാരവാഹികൾ എത്തിച്ചു നൽകി. മഴ കനത്ത് മീനച്ചിലാറ്റിൽ വെള്ളം ഉയർന്നു തുടങ്ങിയതോടെ താമസിച്ചിരുന്ന ഷെഡിലേക്ക് പോകാനാകാത്ത അവസ്ഥയാണ്. ഉടൻ തന്നെ ഇവരെ വാടക വീട്ടിലേക്ക് മാറ്റും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഇവരെ ഇവിടുന്ന് പൂർണ്ണമായും ഇവരുടെ എല്ലാ ചെലവുകളും നോക്കി ഇവരെ ഞങ്ങൾ മാറ്റി പാർപ്പിക്കുന്നതാണ്. നേരത്തെ ഇരുവരെയും തിരുവനന്തപുരത്തെ സായി ഗ്രാമത്തിലേക്ക് മാറ്റാമെന്നറിയിച്ചെങ്കിലും വളർത്തുമൃഗങ്ങളെ ഉപേക്ഷിച്ച് വരുന്നതിനുള്ള വിഷമം പരിഗണിച്ചാണ് ബദൽ മാർഗങ്ങൾ തേടിയത്. മാധ്യമ പ്രവർത്തകർക്കും നഗരത്തിൽ ഉച്ചഭക്ഷണത്തിന് ബുദ്ധിമുട്ട് നേരിടുന്ന മറ്റുള്ളവർക്കുമായി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബും സായി ഗ്രാമും ചേർന്ന് പ്രസ് ക്ലബ്ബ് കെട്ടിടത്തിൽ കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിച്ചതായി അറിയിച്ചിട്ടുണ്ട്. സായി ഗ്രാമം പ്രസ് ക്ലബ്ബും കൂടെ ചേർന്ന് നടത്തുന്ന കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിച്ചിരിക്കുന്ന ഈ പ്രവർത്തനം തീർച്ചയായിട്ടും ഏറെ മാതൃകാപരമാണ്. ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയും. പണമുള്ളവനും പണമില്ലാത്തവനും ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കടകളെല്ലാം അടഞ്ഞിരിക്കുക. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു നേരത്തെ ആഹാരം എന്ന് പറയുന്നത് അവർക്ക് കിട്ടുമ്പോൾ ഒരാശ്വാസമാണ്. അതിന് ഈ തുടക്കത്തിൽ തന്നെ അതിന് കേരളത്തിൽ ഒരുപക്ഷേ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് പ്രസ് ക്ലബിനും നമ്മുടെ സായി ഗ്രാമിനുമാണ്. ഇത് മാതൃകയാകട്ടെ. ഇതിന് നേതൃത്വം കൊടുത്ത പ്രസ് ക്ലബിനെയും സായി ഗ്രാമിനെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഈ പ്രവർത്തനം ബാക്കിയുള്ളവർ ഏറ്റെടുക്കുമ്പോൾ കേരളമാകെ വ്യാപിച്ച് നമ്മുടെ ഒരു വലിയ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. എല്ലാവിധ വിജയങ്ങളും ഞാൻ ശിവ മഹാദേവ.
സദാശിവ മഹാദേവ സദാശിവ മഹാദേവ നമ പാർവതി പതയേ ഹര ഹര Silver Jubilee of Sathya Sai Orphanage Trust, very, very inspiring, because it will inspire others to take clue from this service and then move ahead. I am happy, inspired by his message, many organizations have been rendering human service across the globe, across the country, and I am happy Sathya Sai Orphanage Trust has been tirelessly working during the last 24 years for the social, economic, cultural, moral and spiritual development society through various projects. It is praiseworthy that all services provided by the trust are free of cost and have impacted the lives of millions. I am pleased to note that this trust, started as a home for 9 destitute boys in 1996, has grown to become one of the largest NGOs in this region. Lakhs of people have benefited from more than 140 projects across the state. It is heartening that the trust has been working very closely with the people belonging to different communities, providing them support and focusing on their holistic development. ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന പല വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും ട്രസ്റ്റുകളിൽ നിന്നും വ്യത്യസ്തമായൊരു നില സത്യസായി ട്രസ്റ്റിന് സ്വീകരിക്കാൻ കഴിയുന്നുണ്ട് എന്നത് നല്ലൊരു കാര്യമാണ്. സത്യസായി ബാബയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സംഘടനയ്ക്കുള്ള പ്രത്യേകതയും സത്യസായി ബാബ പടുത്തുയർത്തിയ സ്ഥാപനങ്ങൾക്കുള്ള പ്രത്യേകതയും ലാഭേച്ഛയില്ല എന്നുള്ളത് തന്നെയാണ്.
സായി ഗ്രാമത്തിൽ സ്ഥിരതാമസത്തിന് ഗസ്റ്റ് ഹൗസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഔദാര്യപൂർവം കുട്ടികൾക്ക് ഭക്ഷണം സൗജന്യമായി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഞാനൊരു ചെറിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറയുന്നത് ഭംഗിയല്ല, എങ്കിലും മറ്റുള്ളവരും അതുമാതിരി ചെയ്താൽ കൊള്ളാമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പറയുകയാണ്. 1000 രൂപ ഒരു മാസം കുട്ടികൾക്ക് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി കൊടുക്കാൻ ഞാൻ ഇവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രാണാപാനസമായുക്തഃ പചാമ്യന്നം ചതുർവിധം. ജന്മദിന സംഗമം നമ്മുടെ വീട്ടിൽ എല്ലായ്പ്പോഴും ആഘോഷിക്കുന്ന ഒന്നാണ് ജന്മദിനം. നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ എല്ലാം ജന്മദിനം വളരെ പ്രാധാന്യമുള്ളതാണല്ലോ. നമ്മുടെ ജന്മദിനാഘോഷങ്ങൾ നടക്കുമ്പോൾ സായി നികേതൻ എന്ന അനാഥാലയത്തിലെ കുട്ടികൾ, സായുജ്യത്തിലെ അമ്മൂമ്മമാർ, സാന്ത്വനത്തിലെ കുട്ടികൾ ഇവരെ ഓർക്കുക. ഇവരെ കൂടി ഉൾപ്പെടുത്തിക്കൂടെ? അങ്ങനെ ഉൾപ്പെടുത്താമെന്ന് തോന്നുന്നുവെങ്കിൽ ബന്ധപ്പെടുക. ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ്, കേരള, ശാസ്തമംഗലം, തിരുവനന്തപുരം. നവജീവനം സൗജന്യ ഡയാലിസിസ് സെന്റർ. വിചാരിക്കാൻ കഴിയുന്നില്ല, അത്ര മഹത്തായ ഒരു സംഭവമാണ് സൗജന്യമായി ഡയാലിസിസ്. ഇതുമാതിരി ഒരു സംഭവം മറ്റ് ഇന്ത്യയിൽ തന്നെ ഇല്ല. ജീവൻ നിലനിർത്താൻ പാടുപെടുന്ന, മരണത്തെ മുന്നിൽ കണ്ട് ഭീതിയോടെ കഴിയുന്ന എത്രയോ വൃക്കരോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരം പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസത്തിൻ്റെ പ്രതീക്ഷയും പ്രത്യാശയുമായി പ്രവർത്തിക്കുന്നു നവജീവനം സൗജന്യ ഡയാലിസിസ് സെന്റർ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രകാശം പരത്തുന്ന ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ ഈ പോരാട്ടത്തിൽ നമുക്കും പങ്കുചേരാം. നാരായണ നാരായണ നാരായണ
சத்குருதேவா சாய் மகேஷ சுந்தர மனோபமமவதார சரிதம் சத்குருதேவா சாய் மகேஷ சுந்தர மனோபமமவதார சரிதம்